ഇനിയിപ്പോ ഈ ദേശാഭിമാനമാണല്ലോ പലതിൻ്റെയും മാനദണ്ഡമായി മാറുന്നത്. ഇപ്പോൾ ചെങ്കോലിനെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ ചെങ്കോൽ സ്ഥാപിച്ചതിനെ അനുകൂലിക്കുന്നവർ, ഇതിനെ അനുകൂലിക്കുന്നവരൊക്കെ ദേശാഭിമാനികൾ, അല്ലാത്തവരൊക്കെ ദേശദ്രോഹികൾ, അങ്ങനെ ഒരു നരേറ്റീവ് ആയിരിക്കുമോ ഇനി ഇവിടെ അങ്ങോട്ട് തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഉണ്ടാകാൻ പോകുന്നത്? അല്ലേ, ചെങ്കോൽ എന്ന് പറയുന്നത് ഒരു അടയാളം എന്നതിലുപരിയായി അത് വലിയൊരു ആശയത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇവിടെ ചെങ്കോൽ ഒന്ന് സാങ്കേതികമായി നോക്കുമ്പോൾ നെഹ്റുവിന് 75 വർഷം മുമ്പ് കൊടുത്ത ചെങ്കോൽ ഇപ്പോൾ എങ്ങനെയാണ് ഈ സന്യാസിമാർക്ക് കിട്ടിയത്? ഇപ്പോൾ കൈമാറുന്നതിന് നെഹ്റു അത് സ്വീകരിക്കുകയും അലഹബാദിലെ മ്യൂസിയത്തിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നതാണ് ഈ ചെങ്കോൽ. അതെങ്ങനെ ഈ സ്വാമിമാർക്ക് കിട്ടുന്നു? അങ്ങനെ ചോദ്യങ്ങൾ പലതുണ്ട്. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ അത് രാജകീയ അധികാരത്തിൻ്റെ അടയാളമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഇപ്പോൾ ഒരു ചെങ്കോൾ ഇതിനു മുൻപ് നേരിട്ട് കണ്ടത് അത് ഇംഗ്ലണ്ടിലാണ്. അവിടെ ചെങ്കോൽ എന്നത് ബക്കിങ്ഹാം കൊട്ടാരത്തിൽ ആ രാജസ്ഥാനത്തിൻ്റെ അധികാര ചിഹ്നമായി സൂക്ഷിക്കുന്ന വസ്തുവാണ്. അത് ഒരു രാജാവ് മാറുന്നു, അടുത്തയാൾ വരുന്നു, അയാളുടെ സ്ഥാനാരോഹണത്തിന് ആ ചെങ്കോൽ അവിടെ സമ്മാനിക്കുന്നു അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ഇവിടെ ഒരു മൊണാർക്കി അല്ല, പക്ഷേ ഇതൊരു മൊണാർക്കിയിലേക്കുള്ള പോക്ക്. ഫ്രാൻസിലെ പണ്ട് ലൂയി 14 ചക്രവർത്തി പറഞ്ഞില്ലേ, ഐ ആം ദ സ്റ്റേറ്റ്, ഞാനാണ് രാഷ്ട്രം, ഞാനാണ് രാഷ്ട്രം, ഈ രാഷ്ട്രത്തിൻ്റെ അധികാരം ദൈവദത്തമായി എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് ഇന്ന് നമ്മുടെ പാർലമെൻറ്റിൽ നടന്നത്. അത് അങ്ങേയറ്റം നിർഭാഗ്യകരമായി പോയി എന്ന് മാത്രമല്ല, അപകടകരമായ ഒരു ആശയം വളരെ ബോധപൂർവ്വം ജനങ്ങളിലേക്ക്, ജനമനസ്സുകളിലേക്ക് കടത്തിവിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഭവിഷ്യത്തുകളും വളരെ വലുതായിരിക്കും. നമ്മൾ മൊണ്ടേസ്ക്യുവിൻ്റെ ഈ സെപ്പറേഷൻ ഓഫ് പവേഴ്സ് അതൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഡിവിഷൻ ഓഫ് പവേഴ്സ്, അധികാര വിഭജനം, അതനുസരിച്ച് പാർലമെൻറ്റ്, എക്സിക്യൂട്ടീവൊക്കെ വേറിട്ട് നിൽക്കേണ്ട സ്ഥാപനങ്ങളാണ്. ഈ ചെങ്കോൽ നിയമസഭയിൽ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് വയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ പാർലമെൻറ്റ് ആരുടെ നിയന്ത്രണത്തിലായി ഇപ്പോൾ? അതും ഒരു അടയാളമല്ലേ? അവിടെ ഉണ്ടല്ലോ ഒരു അർത്ഥം. ചെങ്കോൽ നരേന്ദ്രമോദി സ്വീകരിച്ചെങ്കിൽ നരേന്ദ്രമോദിയുടെ ഓഫീസിലോ നരേന്ദ്രമോദിയുടെ വീട്ടിലോ കൊണ്ടുചെന്ന് വെക്കണമായിരുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണ സഭയായ പാർലമെൻറ്റിൽ സ്പീക്കറുടെ വേദിയുടെ സമീപത്തായി അത് സ്ഥാപിക്കുമ്പോൾ ആ ലെജിസ്ലേച്ചറിൻ്റെ, പാർലമെൻറ്റിൻ്റെ ഇൻഡിപെൻഡൻസ് അതുകൂടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ എത്രയോ കാര്യങ്ങൾ നമുക്ക് ആക്ഷേപകരമായി പറയാനുണ്ട്. അവിടെ ഇന്ന് ഒരു പുതിയ പാർലമെൻറ്റ് മന്ദിരം സ്ഥാപിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പുതിയ ഭരണവ്യവസ്ഥയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. 1950 നമ്മൾ എന്തായിരുന്നുവോ അല്ലെങ്കിൽ എന്തായി തീർന്നുവോ അത് തന്നെയാണ് ഇപ്പോഴത്തെയും അവസ്ഥ. നമുക്ക് സൗകര്യത്തിന് വേണ്ടി കൂടുതൽ അംഗങ്ങളെ ഇരുത്തുന്നതിന് വേണ്ടി ഒരു പുതിയ മന്ദിരം വേണ്ടി വന്നു. ആ പുതിയ മന്ദിരം നിർമ്മിച്ചു, അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നു. അതിനപ്പുറത്തേക്ക് ഇന്ത്യയിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നമ്മളൊരു ഒരു 1950 നിന്ന് വ്യത്യസ്തമായി മറ്റൊരു റിപ്പബ്ലിക്കിലേക്കോ മറ്റൊരു രാഷ്ട്ര സംവിധാനത്തിലേക്കോ മാറിയിട്ടില്ല. അങ്ങനെയൊക്കെ എന്തോ മാറ്റം സംഭവിച്ചിരിക്കുന്നു, വിപ്ലവകരമായ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾ കരുതുന്നത് പോലെ കേവലമായ ഒരു പ്രധാനമന്ത്രിയോ ഒന്നുമല്ല. ഈ അധികാരം എന്ന് പറഞ്ഞാൽ അത് ദൈവദത്തമാണ് എന്നും ഈ ചെങ്കോലിലൂടെ അതിന് ഒരു ദൈനംദിന സ്വഭാവം വന്നിരിക്കുന്നു, തുടർച്ച വന്നിരിക്കുന്നു എന്നൊക്കെയാണ് സന്ദേശം പകരുന്നതെങ്കിൽ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ സന്ദേശമാണ് ഇന്ന് നൽകപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭവിഷ്യത്തും വളരെ വലുതായിരിക്കും.